സാധാരണ സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് കോഴിക്കോട് കടലുണ്ടി അടക്കമുള്ള പക്ഷി സങ്കേതങ്ങളിലേക്ക് ദേശാടന പക്ഷികൾ എത്തുന്നത്. എന്നാൽ ഇത്തവണ ജൂലൈ മാസത്തോടെ തന്നെ പക്ഷികൾ ഇവിടങ്ങളിലേക്ക് എത്താൻ തുടങ്ങി. യുറേഷ്യ, അമേരിക്ക, വടക്കേ അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് പക്ഷികൾ എത്തുന്നത്. എണ്ണത്തിൽ കൂടുതലില്ലെങ്കിലും സീസണിൽ മാത്രം എത്തുന്ന പക്ഷികൾ കാലം തെറ്റി ഇങ്ങോട്ടെത്തിയതിന്റെ കാരണം അന്വേഷിക്കുകയാണ് വിദഗ്ധർ. കേരളത്തിലുണ്ടായ കാലാവസ്ഥാ മാറ്റമാണ് ഇതിനു കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മഴ കുറവായതിനാൽ കാലവർഷം കഴിയുന്നതിന് മുമ്പേ പക്ഷികളെത്തി. ഈ വർഷം എന്തായാലും കൂടുതൽ പക്ഷികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സെപ്റ്റംബർ ലാസ്റ്റ് വരുന്ന പക്ഷികൾ ഈ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയ ആ സീസണിൽ തന്നെയാണ് അവ ഏറ്റവും വന്നു കാണപ്പെടുന്നത്. പക്ഷികൾ നേരത്തെ എത്താനുള്ള കാരണം കാലാവസ്ഥയുടെ മാറ്റം. അതായത് ഇവിടെ സാധാ മഴ വളരെ കുറവായതുകൊണ്ട് ഒരു വേനൽക്കാലത്തിന്റെ ഒരു പ്രതീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. സീകൾ, ഫ്ലോയർ, വൈറ്റ് ഐബിസ് എന്നിങ്ങനെ 36 വിദേശികളടക്കം 76ഓളം വ്യത്യസ്ത ഇനം പക്ഷികളാണ് ഓരോ സീസണിലും കടലുണ്ടിയിലെത്തുന്നത്. കാലം തെറ്റിയും പക്ഷികളെത്തുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ച ഈ കേന്ദ്രത്തിൽ പക്ഷി നിരീക്ഷകർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഇനിയും അധികൃതർക്കായിട്ടില്ല. ഇർഷാദ് NP, ഇന്ത്യ വിഷൻ, കോഴിക്കോട്.